നമസ്കാരം. മുകേഷ് കഥകൾ വായിച്ചപ്പോൾ മുതൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചതാണ്. പുസ്തകം രസകരമാണ്, എങ്കിലും ഒരു കാര്യം മുഴച്ചു നിന്നു. അതിലൊരിടത്തും മുകേഷിനെ മാത്രം ആരും പറ്റിക്കുന്നുമില്ല, അയാൾക്ക് മാത്രം ഒരിക്കലും അബദ്ധം പറ്റുന്നുമില്ല, പറ്റുന്നതൊക്കെ മറ്റുള്ളവർക്ക്. അന്നേ ഇയാൾ ഒരു സരോജ് കുമാറായിരുന്നല്ലോ എന്ന് തോന്നിയതാണ്. റാംചുറാവുവിൽ സിദ്ദിഖ് ലാലുമാർക്ക് ആദ്യം തന്നെ തട്ടാമുട്ട പറയാതെ ഡേറ്റ് കൊടുത്തത് മുകേഷും ഇന്നസെന്റുമാണ്. പുതിയ സംവിധായകരിൽ വിശ്വാസം പോരാതെ ജയറാം നോ പറഞ്ഞപ്പോഴാണ് സായ് കുമാർ ആ സ്ഥാനത്ത് വന്നത്. ആ സിനിമ മുതൽ മുകേഷിന് സിദ്ദിഖ് ലാലുമാരിൽ സ്വാധീനമുണ്ട്. അങ്ങനെയാണ് ഗോഡ്ഫാദറിൽ ഉർവശി ചെയ്യേണ്ടിയിരുന്ന റോൾ കനകയിലേക്ക് ചെന്നത്. ഉർവശിയുമായി വർഷങ്ങളുടെ പിണക്കമായിരുന്നു മുകേഷിന്. പിന്നീട് ഉർവശിയുടെ തിരിച്ചുവരവിൽ മുകേഷിന്റെ കൂടെയായിരുന്നു കൂടുതൽ അഭിനയിച്ചതെന്നത് വേറൊരു കാര്യം. മുകേഷും മനോജ് കെ ജയനും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. വലിയ പാടാണ് ഒന്ന് കണ്ടുപിടിക്കാൻ. ഒന്നിച്ചഭിനയിക്കേണ്ട സിനിമകളിൽ നിന്നെല്ലാം രണ്ടിലൊരാൾ ഒഴിവായി പോയത് കാണാം. ഒരിക്കൽ മനോജ് ഉർവശിയുടെ ഭർത്താവായിരുന്നു. സുരേഷ് ഗോപിയും മുകേഷും തമ്മിൽ അത്ര രസത്തിലല്ല എന്നത് കൊല്ലംകാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്ക്രിപ്റ്റ് തിരുത്തിച്ചും അല്ലാതെയും മുകേഷ് സുരേഷ് ഗോപിക്ക് പണി കൊടുത്തതിന് കൈയും കണക്കുമില്ല. എന്നാൽ എസ് ടി സൂപ്പർ സ്റ്റാർ ആവുന്നതിന് മുൻപാണ് കൊല്ലത്ത് പി ടി ഉഷ പങ്കെടുക്കേണ്ട ഒരു പരിപാടിയിൽ, അതായത് പയ്യോളി എക്സ്പ്രസ് ആയി കത്തി നിൽക്കുന്ന ടൈം. അവർക്ക് വരാൻ പറ്റാതെ ആയപ്പോൾ എന്നാ പിന്നെ സുരേഷ് ഗോപിയെ വിളിച്ച് പങ്കെടുപ്പിക്കി എന്ന് പറഞ്ഞ് സംഘാടകരെ പിരികേറ്റി വിട്ടതാണ് മുകേഷ്. കായിക താരം പങ്കെടുക്കേണ്ട സ്ഥാനത്ത് അന്ന് താരമല്ലാത്ത എസ് ജി ചെന്നിരുന്നേൽ എന്തായിരുന്നു അവസ്ഥ? കൂവി നാറ്റുചേനെ. അന്ന് പക്ഷേ തന്റെ പേര് നിർദ്ദേശിച്ചത് മുകേഷ് ആണെന്നറിഞ്ഞപ്പോൾ തന്നെ എസ് ജിക്ക് അഭായമണി അടിച്ച് പുള്ളി നോ പറഞ്ഞു, തടി തപ്പി. പക്ഷേ ഈ കഥ മുകേഷ് പറയുമ്പോൾ തിരിഞ്ഞു വരും. എസ് ജിയുടെ സ്ഥാനത്ത് മുകേഷും മുകേഷിന്റെ സ്ഥാനത്ത് എസ് ജിയും വരും. അത്ര കുറുക്കനാണ് അയാൾ. സരിതയെ മുകേഷ് കെട്ടുമ്പോൾ മുകേഷ് ഒന്നുമല്ലാതായിരുന്നു. സരിത മലയാളത്തിലും തമിഴിലും മുൻനിര നടിയും. ഒടുവിൽ നല്ല സമയം കഴിഞ്ഞപ്പോൾ അവരെ ഒഴിവാക്കി. പിന്നീട് തന്നെക്കാൾ വളരെ വളരെ പ്രായം കുറഞ്ഞ നർത്തകിയായ മേതൽ ദേവികയെ പങ്കാളിയാക്കി. സത്യത്തിൽ അങ്ങനെ ഒരാളെ അയാൾ പങ്കാളിയാക്കിയത് ചെറുപ്പത്തിൽ തന്നെ അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വാശിയുടെ പുറത്താണ്. അതെന്താണെന്ന് പറയാൻ തൽക്കാലം നിർവാഹമില്ല. ഒടുവിൽ ഇതും അയാൾക്ക് മടുത്തിരിക്കുന്നു. ഒരിക്കൽ സരിത പറഞ്ഞത് തന്നെയാവും ഇനി ദേവികയ്ക്കും പറയാനുണ്ടാവുക. അല്ലെങ്കിൽ മഴ പെയ്യും വരെയേ നീലക്കുറുക്കന്റെ പ്രചന്ന വേഷത്തിന് ആയുസുള്ളൂ. ആരുടെയും വ്യക്തിപരമായ ഒരു കാര്യവും വലിച്ചിട്ട് അലക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ മുകേഷ് കമ്മ്യൂണിസ്റ്റ് ആണ്. ദേ ആ ഒരൊറ്റ കാരണം മതി ഇവരെയൊക്കെ വാരി അലക്കാൻ. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ആരാധ്യ പുരുഷനും ബഹുമുഖ പ്രതിഭയും ഔന്നത്യം കൊണ്ട് സമാനതകളില്ലാത്ത വ്യക്തിത്വവുമായ പരമേശ്വർജി മരിച്ചപ്പോൾ പോലും ഓ ഒരു സംഘി ചത്തു എന്ന പോസ്റ്റുകൾ കമ്മി പ്രൊഫൈലുകൾ കുറെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിന്റെയൊക്കെ കൂട്ടത്തിലുള്ള ഓരോ വ്യക്തികളുടെയും പതനവും ഞങ്ങൾ ആഘോഷിക്കുക തന്നെ ചെയ്യും. അയാൾക്ക് പക്ഷേ ഇതൊന്നും പുത്തരിയല്ല. വലിയ താമസമില്ലാതെ തന്നെ പുതിയ മേച്ചിൽപ്പുറം അയാൾ കണ്ടെത്തുകയും ചെയ്യും. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവരും നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.